കൊണ്ടുവന്നപ്പോൾ ഭയങ്കര ശത്രുക്കളായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും. ലൂണ നാട് പട്ടിക്കുഞ്ഞ്, കാത്തു പൂച്ചക്കുഞ്ഞ്. ലൂണ കമ്പനി വേണ്ടി ചെല്ലും, പക്ഷെ കാത്തു ചീറ്റിക്കൊണ്ടൊക്കെ വരും. ലൂണയെ അടുക്കി വെച്ച് ഉപദ്രവിക്കും. കൊണ്ടുവന്നിട്ട് 3 ദിവസമായിട്ടുള്ളൂ. കൊണ്ടുവന്നില്ല, മാമൻ കൊണ്ടുവന്ന 3 ദിവസമായി. ഇപ്പോൾ കമ്പനി ഭയങ്കര പണി. ലൂണ കളക്കാൻ ഓടിപ്പോയി. ലൂണ പാപ്പം കുടിക്കും. അല്ലെങ്കിൽ ലൂണ അമ്മയെന്നുള്ള വിചാരം. അങ്ങനെ പാപ്പം കുടിക്കും. ലൂണ ഇങ്ങനെ കണ്ട് കിടക്കുകയും ചെയ്യും. ഇപ്പം തന്നെ ഉണ്ടല്ലേ, ലൂണനെ കാര്യമായിട്ട് അടിക്കുന്നുണ്ട്, ഉപദ്രവിക്കുന്നുണ്ട്. അതായത് ലൂണയ്ക്ക് രോമങ്ങളുണ്ട്, കാത്തുൻ്റെ നഖം പെട്ടെന്ന് കുടുങ്ങുന്നുണ്ട്. പക്ഷെ ലൂണ അപ്പം കളിക്കുക, അത് വേണ്ട, ലൂണ ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ അവളെ നല്ല രീതിക്ക് ഉപയോഗിക്കുന്നുണ്ട്. ലൂണത് ഇടുക്കിയില്ല കേട്ടോ, എൻ്റെ വീട്ടിൽ. ഞാൻ ഇപ്പോൾ ഉള്ളത് എറണാകുളത്താണ്. ഇവിടെ ഇടുന്നത് അപ്പൂൻ്റെ വീഡിയോസാണ്. അപ്പൂൻ്റെ ലൂണൊക്കെ എൻ്റെ